തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നത്. നമുക്ക് കോഫി ഷോപ്പിനെക്കാട്ടി നന്നായിട്ട് നല്ല അടിപൊളി ടേസ്റ്റോടെ നമുക്ക് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. ആദ്യമായി നമുക്ക് വേണ്ടത് കോഫി പൗഡറാണ്. ഞാൻ ഇപ്പോൾ എടുത്തിരിക്കുന്നത് ബ്രൂ ഇൻസ്റ്റൻറ്റ് കോഫിയാണ്. നമുക്ക് വേണമെങ്കിൽ നെസ്കഫേ വേണമെങ്കിൽ എടുക്കാം, അതൊരു വിഷയമല്ല. കോഫി പൗഡർ എടുത്താൽ മതി. ഇനി നമുക്ക് ഇത് ഒന്ന് കട്ട് ചെയ്യണം. ഓക്കെ, ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് ഈ കപ്പിലേക്ക് ആ ഫുൾ കോഫി പൗഡർ ഇടണം. ഓക്കെ, നമ്മളിത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാപ്പുച്ചിനോയുടെ ടോപ്പിൽ ഇടാനുള്ള ക്രീം ഉണ്ടാക്കുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് ഇതിൽ പഞ്ചസാര ഇടണം. 1 2 ഫുൾ സ്പൂൺ, 2 ഫുൾ സ്പൂൺസ് ഇടണം. പിന്നെ ഒരു പകുതി നിങ്ങൾക്ക് മധുരം അനുസരിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം. ഞാനിപ്പം 2.5 സ്പൂൺസ് ആയിട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ശകലം വെള്ളം ചേർക്കാം. ശകലം വെള്ളം ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് അങ്ങ് ബീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കാണാം ഈ ഒരു പേസ്റ്റായിട്ട് വരുന്നത്. നമുക്ക് വെള്ളം അതിൻ്റെ അനുസരിച്ചിടാം. ഓക്കെ, നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത്. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് എൻ്റെ കയ്യിലുള്ള ബീറ്ററാണ്. നന്നായിട്ട് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നന്നായിട്ട് അങ്ങ് പേസ്റ്റായി വരും. അത് നന്നായിട്ട് നമുക്ക് അടിച്ചെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് കാണാം ഇത് നന്നായിട്ട് അങ്ങ് ക്രീമി ആയിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ തിക്ക് കൺസിസ്റ്റൻസി നമുക്ക് കാണാം. ഇനി നമുക്കിത് പാലിൻ്റെ ടോപ്പിലിട്ട് ഡെക്കറേറ്റ് ചെയ്ത് കാപ്പുച്ചിനോ തയ്യാറാക്കാം. ലെറ്റ്സ് ഗോ. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ ക്രീം തയ്യാറായിരിക്കുന്നു. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് പാലാണ്, നല്ല ചൂട് പാല് കാപ്പുച്ചിനോ ഉണ്ടാക്കാൻ വേണ്ടി. ഇനി നമുക്ക് ഈ കപ്പിലെ 3/4 ഗ്ലാസ് ആണ് ഇടേണ്ടത്. നമുക്ക് നിങ്ങൾ കാണാം. ഓക്കെ, 3/4 3/4 കപ്പായിരിക്കുന്നു. ഇനി നമുക്കിതിൽ ക്രീം ഇടാം. നല്ല ഫുൾ ക്രീം, നല്ല ചൂട് പാലായതുകൊണ്ട് നന്നായിട്ട് അങ്ങ് മെൽറ്റ് ആവും. കണ്ടോ, നമുക്ക് ചെറുതായിട്ട് അങ്ങൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇച്ചിരിയും കൂടി മിക്സ് ചെയ്യാം. ജെന്റ്ലി ചെയ്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ ആ ടേസ്റ്റ് നമുക്ക് നഷ്ടപ്പെടും. ഇനി നമുക്ക് ഇതിന് ടോപ്പിൽ ഡെക്കറേറ്റ് ചെയ്യാം. മിക്സ് ചെയ്യാൻ പാടില്ല, ടോപ്പിൽ അങ്ങ് ഇട്ട് കൊടുക്കാം. നമ്മുടെ കാപ്പുച്ചിനോ തയ്യാറായിരിക്കുന്നു. കാപ്പുച്ചിനോ കപ്പിലാണ് ഞാൻ കാപ്പുച്ചിനോ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ? ലെറ്റ്സ് ഗോ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ കാപ്പുച്ചിനോ കോഫി നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഇതിനെക്കാട്ടി നല്ല വീഡിയോസ് ഞാൻ ഇനിയും വരും. നിങ്ങളുടെ ജോജോ സൈനിങ്.